നോർത്ത് ഈസ്റ്റിലെ വിശേഷങ്ങളുമായി ജോസ് wanderlust odyssey. ഇന്ന് നമ്മൾ പോകുന്നത് മേഘാലയയിലെ ഒരു പോണ്ട് കാണാനായിട്ടാണ്. അതായത് ആളുകൾ മീൻ പിടിക്കുന്നത് കാണാൻ വേണ്ടി പോവാണ്. അതായത് ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നല്ല, നോർത്ത് ഈസ്റ്റ് മുഴുവൻ തന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ ഈ കൃഷിപ്പണി അതായത് നെല്ലിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാറൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഫ്രീ ആണ്. അപ്പോൾ ആ സമയത്ത് അവരെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പോണ്ടുകളിൽ ചെറിയ ചെറിയ കുളങ്ങളിലൊക്കെ മീൻ കൊണ്ടുവന്നിടും. ഓക്കെ, അപ്പോൾ ആ മീൻ ഒരു കിലോയൊക്കെ എത്താറാകുമ്പോഴത്തേക്കും അത് ഫിഷിങ്ങിന് വേണ്ടി കൊടുക്കും. ആളുകൾക്ക് വന്നിട്ട് ചൂണ്ടിയിടാം. അപ്പോൾ ഒരു ചൂണ്ടയ്ക്ക് 200 രൂപ എടുക്കും. അപ്പോൾ ചില വലിയ മീനുകളൊക്കെ ആണെങ്കിൽ 250 രൂപ 300 രൂപ അങ്ങനെയൊക്കെയാണ് പോകും. ഇത് കോമ്പറ്റീഷനല്ല. കോമ്പറ്റീഷൻ ഞാൻ ഇതിക്ക് മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് കോമ്പറ്റീഷനല്ല, ഇത് വില്ലേജേഴ്സിന് വന്നിട്ട് ചൂണ്ടിയിടാനുള്ള അവസരം. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു പോണ്ട് ഉണ്ടെങ്കിൽ അതൊരു വരുമാനമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പോണ്ടിൻ്റെ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. നമുക്കപ്പോൾ ഇതൊരു വില്ലേജ് റോഡാണ്. നമുക്ക് വില്ലേജ് റോഡൊക്കെ കണ്ട് പോണ്ട് കാണാനായിട്ട് പോവാം. അപ്പോൾ ഫിഷിങ് കാണാനായിട്ട് എൻ്റെ ഭാര്യയും കുഞ്ഞുമുണ്ട്. അലൻ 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 അപ്പോൾ അവരും വരുന്നുണ്ട് പോണ്ട് കാണാനായിട്ട്. ഒരു കാശി വീടാണ്. മീൻ കിട്ടി തുടങ്ങിയില്ലെന്നാണ് പറയുന്നത്. ഇവിടുത്തെ വെള്ളമൊക്കെ കണ്ടോ, നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു കുടിക്കൊക്കെ ചെയ്യാം. മുകളിൽ കാണുന്നതാണ് പോണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുന്നു. നെൽ കൃഷിയാണ്. കള പറിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങൾ. അതുപോലെ തന്നെ അവിടെ കാണുന്നതാണ് ഇഞ്ചി. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ പുല്ലുചൂലാണ്. കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയിലുണ്ട് പുല്ലുചൂലിനെ കുറിച്ച്. ഇവിടെയാണ് ബട്ടർഫ്ലൈസിനെ കാണാവുന്നത്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ ആവശ്യമില്ല. എൻ്റെ മോന് ആവശ്യത്തിന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് തരുന്നുണ്ട്. Katla. This is chicken. Chicken. Oh yeah. And this is jado. Jado. And here is Jado. This is khasi biryani. Khasi biryani with chicken.
ഇത് നമ്മളുടെ ബാംബു ഷൂട്ട്, ഇത് ഇന്ത്യൻ ചൂയിങ് ഗം, Nanzi, Saram ya, oh. This open like that. Apa emang order caca? Aduh, like. ഇവിടെ നമ്മളൊക്കെ എൻട്രി ആകുന്നത് പുള്ളിക്കാരിയുടെ ഉള്ളതുകൊണ്ടാണ്. Tulisan ternilang. Di persi coba gitu. Coba dikira coba gitu. Saya. Itu nang empty aja. Kani itu tsir. Senlang. ഇവിടെ 200 രൂപയാണ്. പക്ഷേ 200 രൂപക്ക് പോയിന്റിൽ ഫിഷിങ്ങിനൊന്നും എല്ലാവർക്കും ലാഭമാണ് ഇപ്രാവശ്യം. കാരണം എല്ലാവർക്കും തന്നെ ഒരുപാട് മീൻ കിട്ടിയിട്ടുണ്ട്. Got it one sack.
try it. No. Oh. തെള്ളി എന്ന് പറഞ്ഞ രണ്ട് തെള്ളി ചെറുതാണ്. അപ്പോൾ നമ്മൾ ഈ കണ്ടതാണ് മേഘാലയയിലെ ആളുകളുടെ ഫിഷിംഗ്. കൃഷി കഴിഞ്ഞിട്ട് അവർ ഫിഷിംഗ് ചെയ്യുന്നത്. നമുക്കപ്പോൾ ഇവരുടെ നെൽപ്പാടങ്ങളും കൂടി കാണാം. നെൽപ്പാടങ്ങൾ ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ നെൽപ്പാടങ്ങൾ മുഴുവൻ കാണാം. നെൽപ്പാടങ്ങളിൽ പണി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കുമാണ് ഇവർ ഇങ്ങനെയുള്ള സമയങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത് മീൻ പിടുത്തമൊക്കെ ആയിട്ട്. എന്തായാലും ഇവിടെ മീൻ പിടിക്കാൻ പോകുന്ന എല്ലാവർക്കും ലാഭം തന്നെയാണ്. കാരണം 200 റോഡ് ഫിഷിംഗ് റോഡ് ഉപയോഗിക്കുമ്പോൾ അതിൽ കൂടുതൽ മീൻ അവർക്ക് കിട്ടി. അപ്പോൾ എന്തായാലും തന്നെ നമുക്ക് ഈ വീഡിയോ എടുക്കാൻ സാധിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.